നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മിന്നൂസ് ഗാലറി. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് കിട്ടിയ ട്രോഫീസും പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക്സും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കൺ നിൽക്കുക. അപ്പോൾ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല, വേഗം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് ചെയ്തിട്ടുള്ള വർക്ക് ഇതാണ്. ഇനി ഞാൻ സെക്കൻഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ബോട്ടിലായിട്ടാണ്. അതായത് മരൊക്കെ വരച്ച് കഴിഞ്ഞാൽ മഞ്ചാടി കുറച്ച് വെയിലൊക്കെ വരച്ച് പുല്ലൊക്കെ വരച്ച് പുല്ലൊക്കെ വരച്ചിട്ടുള്ള ഒരു ബോട്ടിലാണ്. ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്. പിന്നെ ഞാൻ ബോട്ടിലായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ എഗ്ഗിൻ്റെ ഷെല്ല് വെച്ചിട്ടാണ്. ഇതൊരു ബോട്ടിലായിട്ടാണ്. ഇത് നമ്മുടെ സ്പ്രേ കുപ്പിയാണ്. സ്പ്രേ കുപ്പി മേലെ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ബോട്ടിലായിട്ടാണ്. ഇതിൽ ഓറഞ്ച് കൊടുത്തുകൂടെ എല്ലാം കൊടുത്തുകൂടെ ഈ ഒരു ബോട്ടിലായിട്ടാണ്. ഈ സവനപ്പിൻ്റെ കുപ്പി വെട്ടിയിട്ട് എനിക്കിങ്ങനെ ഇതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെട്ടിയത് കോൺ ഷേപ്പായിട്ട് ഇങ്ങനെ കത്തികൊണ്ട് വെട്ടിയിട്ട് ഇവിടെ എല്ലാവരും ഇവിടെ വൈറ്റൊക്കെ കൊടുത്ത് സ്മൈലൊക്കെ വരച്ചുകൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതാണ്. ഇത് നമ്മുടെ തെങ്ങുമണ്ണ് വീണ പൂവ് വെച്ചിട്ട് ചെയ്തതാണ്. ഇത് നമ്മുടെ അരിഷ്ടത്തിൻ്റെ കുപ്പി, പൊട്ടുന്ന അരിഷ്ടത്തിൻ്റെ കുപ്പി. അപ്പോൾ അത് പറഞ്ഞ വെറുതെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് ഈ തെങ്ങിൽ ഫ്ലവർ കൊണ്ട് തയ്ച്ചു. റെഡ് ആദ്യം ലൈറ്റ് പിങ്ക് വരച്ച് റെഡ് പിങ്ക് വരച്ച് ഇങ്ങനെ റെഡ് വരച്ച് ഇവിടെ എല്ലാം കൊടുത്തു. ഇതിന് കുറേ പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്കൊക്കെ അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചു തരാം. ഇതാണ്. ഇത് ടെക്സ്ചർ പെയിൻറ്റിങ് ആണ്. അതായത് നമ്മുടെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിന് വെള്ളമാക്കിയിട്ടാണ് നമ്മൾ ഇഷ്ടമുള്ള പെയിൻ്റാക്കിയിട്ട് ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് അതിന്മേൽ അള്ളാഹു എഴുതിയ ഇതാണ്. ഇത് ഞാൻ വരച്ചിട്ടുള്ളതാണ്. ഞാൻ വരച്ചിട്ടുള്ള ഒരു ടീച്ചർ നമുക്ക് കൊറോണ എഴുതിയിട്ടുള്ളത് ഇതാണ്. എർത്ത് മാസ്ക് വരച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ഫോണിൽ നോക്കിയിട്ടൊരു വീഡിയോയിൽ കണ്ടു വരച്ചതാണ്. ഇതാണ്. ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വരച്ചത് ഇതാണ്. ഇത് ഞാൻ ഓയിൽ പാസ്റ്റിൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കാണ്. ഇതാണ് ഡേ ആൻഡ് നൈറ്റ് എന്നുള്ളത്. ഇത് വലിയ രസമില്ല, അതാണ് ഞാൻ പറയുന്നത്. വരച്ചിട്ടുള്ളൊരു വർക്കാണ്. പിന്നെ ഇത് ഞാൻ എന്നോ വരച്ചിട്ടുള്ളതാണ്. നേരത്തെ കാണിച്ചെന്ന ടീച്ചറിൻ്റെ പോലെ വേറൊരു ടീച്ചർ ഞാൻ ഫസ്റ്റ് വരച്ചൊരു ചിത്രമാണ്. വരച്ചൊരു ചിത്രമായിരുന്നു ഇത്. പക്ഷെ പേപ്പർ വരച്ചിട്ടുള്ളത് ഇതാണ്. ഒരു വെള്ളത്തിൻ്റെ ഒരു വെള്ളമൊക്കെ ഒന്ന് നിറയാൻ വെച്ചു. പിന്നെ ഇതാണ് ചെറിയൊരു വർക്ക് മണിച്ചുള്ളൂ. അതുപോലെ ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ പുസ്തകത്തിൽ വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ ആദ്യത്തിന് വരച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതൊരു പെരണ്. ഇവിടെ അവിടുത്തെ പാടം ഒരു റൂമിൻ്റെ ഇതുപോലെ പുറത്തൊക്കെ വിളിക്കുന്നത്. പിന്നെ ഒരു മണ്ണിന് ഞാൻ വെച്ചതാണ്. ചുറ്റു വരച്ചിട്ടതാണ്. പിന്നെ ഒരു പെൺകുട്ടി മുടി കുത്തി നിൽക്കുന്നത് ഹിന്ദി ബുക്കിൽ നിന്ന് നോക്കി വെച്ചതാണ്. പിന്നെ ഇത് ഒരു വില്ലേജ് പോലെയാണ്. ഒരു ഗ്രാമം പോലെ വരച്ച ഇതാണ്. ഒരു പെണ്ണുകാക്കടുത്തേക്ക് ഇങ്ങനെ വെള്ളമൊക്കെ നിറക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു താത്ത വരച്ചതാണ്. നോക്കി വരച്ച് ഇതും ഇവിടുത്തെ താത്ത വരച്ചതാണ്. അതൊക്കെ ഞാൻ എൻ്റെ ഡ്രോയിങ് ബുക്കൊക്കെ ഇത് ഗൾഫിന്നൊക്കെ കണ്ടിട്ടുണ്ട്. ബലൂണിനുള്ളൊരു പിക്ചറാണ്. പിന്നെ ഇത് ഞാൻ സ്വന്തമായിട്ട് വരച്ചിട്ടുള്ളൊരു പിക്ചറാണ്. പിന്നെ ഇത് ഞാൻ അതുപോലെ വരച്ചിട്ടുള്ളൊരു പിക്ചറാണ്. അതുപോലെ ഇതും ഞാൻ വരച്ചിട്ടുള്ളൊരു പിക്ചറാണ്. പിന്നെ അതുപോലെ ഇതും ഞാൻ വരച്ചിട്ടുള്ളൊരു പിക്ചറാണ്. അതേപോലെ ഇത് 2 കിളികളിതാ ചുണ്ട് കൊത്തിയിരിക്കുന്നത്. ഇത് ഞാൻ വരച്ചിട്ടുള്ളതാണ്. ഇത് അതുപോലെ
ഇതും ഫോണിലൊരു പിക്ചർ മാത്രമേ ഉണ്ടായിരുന്നു, അത് നോക്കി ഞാൻ എനിക്ക് വരച്ചു. പിന്നെ ഇതാണ് കണ്ടോ, ഇതതുപോലെ. പിന്നെ അതുപോലെ ഇതാണുള്ളത്. ഇനി എൻ്റെ കുറച്ച് ട്രോഫീസും കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ചെയ്തിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്ക് തന്നെയാണ്. ഇതിങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കി അതിന് ഈ ഈദ് മുബാറക്കിൻ്റെ ഒട്ടിച്ചു. ഞാൻ അതുപോലെ ഇതും ഗ്ലാസിൻ്റെ ഉള്ളിലായിട്ടൊന്നും ശരിക്കും കാണില്ല. ഇതും ഇങ്ങനത്തെ ഒരു വേലിയും ഇതൊക്കെ ഉള്ളതാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ക്യാൻഡിൽ ഫ്ലവറാണ്, ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ട്രോഫിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്, മരത്തിൻ്റെ ഏതാണ് പൂട്ടി വന്നിട്ടുണ്ട്. ഇതെനിക്ക് കിട്ടിയ ട്രോഫിയാണ്, ഇതെനിക്ക് കിട്ടിയതാണ്. ഇത് പ്രസൻറ്റ് കാഡറ്റിൻ്റെ ആണ് ഇതും. പിന്നെ ഇതൊക്കെ കേട്ടോ. പിന്നെ ഇതെനിക്ക് കിട്ടിയിട്ടുള്ള ട്രോഫിയാണ്. അതുപോലെ ഇതെനിക്ക് കിട്ടിയിട്ടുള്ള ട്രോഫീസാണ്. ഇതെനിക്ക് വർണ്ണജാലകം പറഞ്ഞിട്ട് സ്കൂളിൽ കളർ മത്സരം ഉണ്ടായിരുന്നു, അതിനും എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് കുറച്ച് മെഡലുണ്ട്. ഇന്നത്തെ ഈ പിങ്ക് മെഡലുണ്ട്, ഇതാണ് ബ്ലൂ സിത്തുവിൻ്റെതാണ്. ആ യെല്ലോ ഉണ്ട്. ഇതിന് ഞാൻ പിസ്താഷ്യല്ലുമ്മ ക്രയോൺ കളർ കൊടുത്തിട്ട് ഫ്ലവർ പോലെ ഒട്ടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ള വർക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.